പൗരുഷൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ജീവിതം സുന്ദരം എന്ന ഈ പ്രോഗ്രാമിലേക്ക് വീണ്ടും സ്വാഗതം. കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകൾ സോഷ്യൽ മീഡിയയെക്കുറിച്ചാണ് നാം ഇവിടെ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. ഇന്ന് നാം ഇവിടെ ചർച്ച ചെയ്യുവാൻ പോകുന്ന വിഷയം സോഷ്യൽ മീഡിയയിൽ കൂടി സമൂഹത്തിനുണ്ടാകുന്ന നന്മയും തിന്മയും, ഈ വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. നമ്മുടെ നാല് സുഹൃത്തുക്കളും വീണ്ടും ഇന്ന് ചർച്ചയിൽ നമ്മളോടൊപ്പമുണ്ട്. എല്ലാവർക്കും നന്ദി. വ്യക്തി ജീവിതങ്ങളിൽ സോഷ്യൽ മീഡിയകൾക്കുള്ള എഫക്റ്റ് എന്താണെന്ന് നാം കുറച്ചൊക്കെ സംസാരിച്ചു. എന്നാൽ നമ്മുടെ കുടുംബങ്ങളിൽ സോഷ്യൽ മീഡിയകളുണ്ടാകുന്ന ഗുണങ്ങൾ, സോഷ്യൽ മീഡിയകൾക്കുണ്ടാകുന്ന ദ്രോഹങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിൽ നമുക്ക് ചെയ്യാൻ കാര്യങ്ങൾ എന്തൊക്കെയാണ്, സമൂഹത്തിൽ നമുക്ക് സോഷ്യൽ മീഡിയയിൽ കൂടി ചെയ്യാവുന്ന നന്മകൾ എന്നുള്ള വിഷയങ്ങളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. നിങ്ങളുടെ അനുഭവത്തിലും നമുക്ക് നമ്മുടെ പേപ്പറിൽ കൂടിയൊക്കെ ധാരാളം ന്യൂസുകൾ കേട്ടിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ കൂടെ ഓരോ കുഞ്ഞുങ്ങൾക്കൊക്കെ സംഭവിക്കുന്നതായ കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. അങ്ങനെ വ്യക്തിപരമായിട്ട് നമുക്കറിയാവുന്ന അനുഭവങ്ങളൊക്കെ നമുക്കിതിൽ പങ്കുവയ്ക്കാം. ഈ സോഷ്യൽ മീഡിയ വ്യക്തി ജീവിതത്തിൽ എങ്ങനെയാണ് നമുക്ക് ഉപയോഗിക്കേണ്ടത്? സോഷ്യൽ മീഡിയയിലെ ശരിയും തെറ്റും നമുക്ക് ശരിയുടെയും തെറ്റിൻ്റെയും വശങ്ങൾ നമുക്ക് പറയുവാണ്ടൊക്കെ സാധിക്കും. ഇപ്പം വ്യക്തിപരമായ ജീവിതത്തിൽ സോഷ്യൽ മീഡിയയുടെ സ്വാധീനമുണ്ടാക്കുന്ന നന്മയും തിന്മയും നമ്മൾ ഓൾമോസ്റ്റ് ചർച്ച ചെയ്ത് കഴിഞ്ഞു. വീണ്ടും നമുക്ക് പറയാനുള്ളത് ഇപ്പോൾ കുടുംബജീവിതത്തിൽ, സാമൂഹ്യ ജീവിതത്തിൽ എങ്ങനെ ഇത് അല്ലെങ്കിൽ ഇതെങ്ങനെ സ്വാധീനം ചെലുത്തുന്നു എന്നുള്ളതാണ്. കുടുംബജീവിതത്തിൽ ഞാൻ പറയുമ്പോൾ കുടുംബജീവിതത്തിൽ ഒരു ഇന്നത്തെ സോഷ്യൽ മീഡിയയുടെ ഈ സ്വാധീനം മൂലം ഒരു നമുക്കറിയാം കഴിഞ്ഞ തലമുറകളിൽ ഉണ്ടായിരുന്നത്തെയും ദൈവഭക്തിയും ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ കോട്ടം സംഭവിച്ചിട്ടുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ, ആദ്യത്തെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞതുപോലെ, ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയ മൂലമാണ് സോഷ്യൽ മീഡിയയുടെ സ്വാധീനം കുടുംബ ബന്ധങ്ങൾ ശിഥിലമാകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്ന് എത്തിച്ചിട്ടുണ്ട്. ഒരു പെന്തക്കോസ് എന്നുള്ള നിലയിൽ, ഒരു പെന്തക്കോസ് കൂട്ടായ്മ എന്നുള്ള നിലയിൽ ഞങ്ങൾ ഈ വിഷയങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിച്ച് സമൂഹത്തെ ബോധവൽക്കരിക്കുവാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, സോഷ്യൽ മീഡിയയിലൂടെ സാമൂഹ്യപരമായ പ്രശ്നങ്ങളും ഏറ്റെടുത്ത് ഞങ്ങൾ പല വിഷയങ്ങളും പബ്ലിക്കിൻ്റെ, ജനത്തിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും അതിനൊരു പോംവഴി കാണാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് സംഭവങ്ങൾ ഞാൻ പറയുവാൻ്റെ കൊണ്ടും ആഗ്രഹിക്കുന്നു. ഒന്ന്, തിരുവനന്തപുരത്തിനടുത്ത് ഒരു പെന്തക്കോസുകാരനെ കർത്തദാസിനെ ഒരു ജനപ്രതിനിധി വീട്ടിൽ കയറി തല്ലുകയുണ്ടായി. ഞങ്ങളാരും ആ വിഷയം അറിഞ്ഞില്ല. അപ്പം നമ്മുടെ പെന്തക്കോസ് സമൂഹം ആരും ആ വിഷയം അറിഞ്ഞില്ല. ഒരു ചാനലിൽ ന്യൂസ് വന്നിരുന്നു ഇതുപോലെ എം പി എ സി പി എം കൊണ്ട് ആക്രമിച്ചു എന്ന് പറഞ്ഞാൽ മതി. നമ്മുടെ തന്നെ ഒരു ചാനലിൽ ഒരു സഹോദരൻ വന്നിട്ട്, ഒരു പെന്തക്കോസുകാരനില്ലാത്ത സഹോദരൻ വന്നിട്ട് ഈ വിഷയം അങ്ങനെയല്ല, നേരെ തിരിച്ചാണ്ട് ജനപ്രതിനിധി വീട് കയറി ആക്രമിക്കുകയായിരുന്നു ചെയ്തത് എന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ അറിയുന്നത്. പൊതുവേ ആ നിത്യവൃത്തി കഴിയുവാൻ്റെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരു കർത്തദാസനായിരുന്നു അദ്ദേഹം. ഈ പ്രശ്നമുണ്ടാവാൻ കാരണം ഒരു കുടുംബവഴക്കം മാത്രമാണ്. ഈ പാസ്റ്ററിൻ്റെ മറുപക്ഷമുള്ള വ്യക്തികൾ ഈ ജനപ്രതിയുടെ ബന്ധുവായിരുന്നു, ജനപ്രതി അവിടെ ചോദിക്കാൻ ചെന്നു എന്നുള്ളതൊക്കെ ആയിരുന്നു ആരോപണ പ്രത്യാരോപണങ്ങൾ. പക്ഷേങ്കിൽ അത് നിയമപരമായി കൈകാര്യം ചെയ്യാവുന്ന സാഹചര്യത്തിൽ ഈ എം പി അവിടെ ചെന്നിട്ട് ഈ പാസ്റ്ററിനെ ആരും ചോദിക്കാനും പറയാനും ഇല്ല എന്ന് കണ്ടിട്ട് അദ്ദേഹത്തെ ആക്രമിക്കുകയായിരുന്നു. പൊതുവെ ഞങ്ങൾക്ക് ഇത് ഒരു വലിയൊരു, ഇതിപ്പോൾ പലരും ഞങ്ങളോട് ചോദിച്ചു അസോസിയേഷൻ്റെ പേരിലാണോ പാസ്റ്റർ അടികൊണ്ടത്, ഒരു വീട്ടു വിഷയത്തിൻ്റെ പേരിലേ, ശരിയായിരിക്കാം. പക്ഷേ എന്നാലും നമ്മുടെ ഒരു സഹജീവി, ആരെയും സഹായിക്കാൻ നിവൃത്തിയില്ലാത്ത ഒരു ആൾ, അല്ലെങ്കിൽ ഒരു ആരാലും സഹായം ലഭിക്കാത്ത ഒരാൾ പ്രയാസപ്പെടുമ്പോൾ ഞങ്ങൾ ചിന്തിച്ചു ഒരു കൈത്താങ്ങൽ നമുക്ക് കൊടുത്താൽ എന്ത് എന്ന്. ഞങ്ങൾ ജസ്റ്റിസ് ഫോർ പാസ്റ്റർ അശോകൻ എന്ന് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയ ഗ്രൂപ്പ് ഉണ്ടാക്കുകയും ഞങ്ങൾ ഫൈറ്റ് ചെയ്യുകയും ചെയ്തു. ഇത് ഈ വിഷയത്തിൽ ഞങ്ങൾക്ക് വലുതായിട്ടൊന്നും ചെയ്യുവാൻ കഴിഞ്ഞില്ലെങ്കിലും ഈ വിഷയം പൊതുജന ശ്രദ്ധയിൽ കൊണ്ടുവരുക, എന്താണ് യാഥാർത്ഥ്യം നടന്നതെന്ന്, അവിടെ നടന്ന യാഥാർത്ഥ്യം എന്താണെന്ന് ബോധ്യപ്പെടുത്തുവാൻ്റെയൊക്കെ വണ്ണം കഴിഞ്ഞു എന്നുള്ളത് ഒരു വാസ്തവമാണ് എന്ന് പറഞ്ഞാൽ. ഇങ്ങനെയുള്ള കൂട്ടായ്മകൾ, ഇങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങൾ നിങ്ങൾ കണ്ടെത്തുന്നത് ശരിയാണോ തെറ്റാണോ, അത് യാഥാർത്ഥ്യമാണോ എങ്ങനെയാണ്, അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കാറുണ്ട്. നമ്മൾ ആളുകളെ എവിടെ അയച്ച് അന്വേഷിക്കാറുണ്ട്. നമ്മൾ പ്രതിയുടെയും വാദിയുടെയും പക്ഷമല്ല, പ്രതിയുടെയോ വാദിയുടെയോ, പ്രതിയോടോ വാദിയോടോ ചോദിച്ച് മനസ്സിലാക്കുന്നില്ല. വാദി നമ്മളോട് പറഞ്ഞുവെങ്കിൽ നമ്മൾ പക്ഷം പിടിക്കുന്ന ഒരാൾ, നമ്മൾ ആരുടെ പക്ഷത്ത് നിൽക്കുന്ന അവർ പറഞ്ഞില്ല. നമ്മൾ അയൽപക്കത്ത് ചെക്കുകയും എന്താണ് അതുകൊണ്ട് അവരെ കൊണ്ടായിരുന്ന കാരണം എന്തൊക്കെയായാലും ശരി, എല്ലാവരും കള്ളം പറയത്തില്ലല്ലോ. ഒരു പരിധി ആൾക്കാർ വരെ, കൂടുതൽ ആൾക്കാർ സത്യം തന്നെയായിരിക്കും പറയാറ്. അല്ല, ഇങ്ങനെയുള്ള വിഷയങ്ങൾ നിങ്ങൾ ഇടപെടുമ്പോൾ ഒരു റൂട്ടിൽ തന്നെ തീർച്ചയായിട്ടും ഹോംവർക്ക് ചെയ്തിട്ടാണ് ഇൻഫർമേഷൻ. ഞങ്ങൾ ഉടൻ തന്നെ ആവശ്യത്തെ പ്രതികരിക്കും. ഞങ്ങൾ ഒരാഴ്ച വരെ അതിന് സമയം കണ്ടെത്തും.
ഇതെന്താണ് സംഭവം നടന്നു പലരെയും കണ്ടിട്ട് അവിടുത്തെ മാധ്യമ പ്രവർത്തകർ അല്ലെങ്കിൽ അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ നമ്മൾ അന്വേഷിക്കും, അല്ലെങ്കിൽ അവിടുത്തെ ഭരണാധികാരികൾ അതുമായിട്ട് ബന്ധപ്പെട്ടവരോട് ആലോചിക്കും, പത്രപ്രവർത്തകരുണ്ട് അവരോട് അവരോട് ആലോചിക്കും, അവിടുത്തെ സമാജങ്ങളുണ്ട് അവരോട് നമ്മൾ തിരക്കും, എന്നിട്ടൊക്കെയാണ് നമ്മൾ ഒരു ഒരു തീരുമാനത്തിലെത്തിയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഭൂരിപക്ഷം ആൾക്കാർക്കും ഇയാൾ നിരപരാധിയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ പ്രതികരിക്കുകയുള്ളൂ. കുറേ സംഭവങ്ങൾ അങ്ങനെയുണ്ട്. അതുപോലെ തന്നെ കൊട്ടാരക്കരയ്ക്കടുത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ കഴിഞ്ഞ വർഷം ഒരു പാസ്റ്ററിൻ്റെ ഭാര്യ ദുരൂഹ സാഹചര്യത്തിൽ മരിക്കുകയുണ്ടായി. അത് സത്യത്തിലുണ്ടല്ലോ. അത് ശരിക്കും നമ്മുടെ ഇതിലെ തന്നെ ബന്ധക്കോസിലെ തന്നെ ബന്ധക്കോസിലേന്ന് പറയുന്നു. പക്ഷേ പുള്ളി പറയുന്നത് പുള്ളിയുടെ ബിസിനസ്സിനുള്ള ഒരു സ്ഥാപനമാണെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു ഇത് ഏറ്റെടുത്തിട്ട് ആ കുടുംബത്തെ, എന്ന് വെച്ചാൽ ആ ഭർത്താവിൻ്റെ കുടുംബത്തെ വളരെയധികം എന്താ പറയുക, എന്തോ വിശ്വാസത്തിൻ്റെ പേരിലാണ്. കാരണം അവരും ക്രിസ്തീയ വിശ്വാസം, ഏതോ ഒരു സ്വകാര്യ പ്രാർത്ഥനാ ഗ്രൂപ്പ് അവർ നടത്തുന്നുണ്ട്. അവർ ഐ പി സിക്കാരായിരുന്നു. അതിൽ നിന്ന് മാറി, അവരുടെ വീട്ടുകാരെ ഇപ്പോഴും ഐ പി സി തന്നെയാണ് മാറി, അദ്ദേഹം ഒരു പാസ്റ്ററാണ്, എന്തൊക്കെയോ നടത്തുന്നു എന്ന് പറഞ്ഞിട്ട് അതിലൊരു വിഭാഗം ആൾക്കാർ ശരിക്കും ആ കുടുംബത്തെ ദ്രോഹിക്കുന്ന രീതിയിൽ ഒരുപാട് പോലീസിൻ്റെ ഭാഗത്ത് ഒന്നും, അല്ലെങ്കിൽ ആ ഭർത്താവ് പ്രതിയാണെന്നുള്ള ഒന്നും ലഭിച്ചില്ല. ശരി, നമുക്ക് മനസ്സിലാക്കാം ചിലപ്പോൾ ഭർത്താവ് എന്തെങ്കിലും വീട്ട് വഴക്കോ എന്നതിൻ്റെ പേരിലായിരിക്കാം ചിലപ്പം ഇത് ചെയ്തത്. നമ്മൾ അങ്ങനെ ഉള്ള സൂചനകളൊന്നുമില്ല. പക്ഷേ അതിൻ്റെ അകത്തിൽ ആ മാതാവ്, ആ മരിച്ചുപോയ കുട്ടിയുടെ മാതാവ് പരാതി കൊടുത്തതിൻ്റെ പേരിലാണ് ഈ ചാനൽ എന്തോ പറഞ്ഞ് ഇങ്ങനെ ഞങ്ങൾ ന്യൂസ് കൊടുത്തതെന്ന് പറയുന്നത്. പക്ഷേ ആ മാതാവ് പറയാത്ത കാര്യങ്ങൾ കൂടി ഈ ന്യൂസിൽ വന്നു. അപ്പോൾ ഞങ്ങൾ ശക്തിയായിട്ട് പ്രതികരിച്ചു. അവസാനം ഞങ്ങൾ പ്രതികരിച്ചതിൻ്റെ വിളിച്ചത്, ഞങ്ങളെ ശരിക്കും അതിനകത്ത് ഫൈറ്റ് ചെയ്തു. ഞങ്ങൾക്കൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നു അവിടെ, ഞങ്ങൾ അതിന് അയാൾക്ക് വേണ്ടി നിന്നതുകൊണ്ട്. കാരണം നമ്മുടെ ഈ ചെറിയ പീഡിതന്മാർക്കും പ്രസാദ വർഷം പ്രസംഗിപ്പാൻ കർത്താവ് എന്നെ അയച്ചിരിക്കുന്നു എന്നാണ് തിരുവചനം പറഞ്ഞത്. യേശുക്രിസ്തു പിന്നെ ദേവാലയത്തിൽ പോയി പുസ്തകം തുറന്നു, ദരിദ്രന്മാരുടെ സൂചന അറിയിക്കുവാൻ എൻ്റെ കർത്താവ് എന്നെ അയച്ചിരിക്കും, എൻ്റെ ആത്മാവ് എന്നെ ഉണ്ട്. ബദ്ധന്മാർക്ക് കൂടുതലും കുടുംബമാർക്ക് കാഴ്ചയും പ്രസംഗിപ്പാനും, പീഡിതന്മാരോട് പ്രസാദ വർഷം പ്രസംഗിപ്പാൻ എൻ്റെ കർത്താവ് എന്നെ അയച്ചിരിക്കുന്നു. നമ്മളിപ്പോഴും സമൂഹത്തിൽ പീഡിതരോട് കൂടെ നിൽക്കേണ്ടത്, ഒരു ധനവാനോടോ ബലവാനോടോ കൂടെ പീഡിതൻ എന്നുള്ളതല്ലല്ലോ, നമ്മൾ സത്യത്തിന് വേണ്ടി നിൽക്കുക എന്നുള്ളതേ പറയാൻ പറ്റത്തുള്ളൂ. പീഡിതരാണെങ്കിൽ പോലും അവർക്ക് തെറ്റു ചെയ്യാം. അവിടെ ഒരു കാര്യമുണ്ട്, അവിടെ സത്യം എന്ന് പറഞ്ഞാൽ സത്യവും ശരിയും പോലീസ് കണ്ടുപിടിക്കുക. ഒരു കേസ് ആയ സ്ഥിതിക്ക് പോലീസ് കണ്ടുപിടിക്കേണ്ടത് അല്ലേ, പോലീസിൻ്റെയാണ് ഉത്തരവാദിത്വം. നമ്മുടെ ഇവിടെ ഒരു നിയമമുണ്ട്, നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ഇവിടെ നാട്ടുകൂട്ടങ്ങളില്ല, ഉണ്ടോ? നമുക്ക് വടക്കൻ സംസ്ഥാനങ്ങളിൽ പോയ നാട്ടുകൂട്ടങ്ങളും അവിടുത്തെ ഗ്രാമത്തലവന്മാരുമാണ്. പക്ഷേ പഴയ നാട്ടുകൂട്ടത്തിന്റെ ഒരു വേദ ഒരു പതിർപ്പാണ് ഇപ്പൊ ഈ ഒരു സോഷ്യൽ മീഡിയ കൂട്ടായ്മകൾ. അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞാൽ നിയമമുണ്ട്, നിയമം നിയമത്തിന് വിട്ടുകൊടുക്കാം, പുള്ളി തെറ്റ് ചെയ്തിട്ട് നിയമം ചെയ്യട്ടെ. പക്ഷേ അയാളെ അവഹേളിക്കുന്ന രീതിയിൽ, വളരെയധികം മോശമായ രീതിയിൽ അദ്ദേഹം ഒരു ശുശ്രൂഷ നടത്തിക്കൊണ്ട് ശുശ്രൂഷകളെ തകർക്കുന്ന രീതിയിൽ വളരെയധികം മോശമായ നിലകളിലൊക്കെയാണ് നമ്മുടെ ബന്ധുക്കോസുകാരായിട്ട് അദ്ദേഹം വീടിൻ്റെ മുകളിൽ സ്ത്രീയുമായിട്ട് രമിക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഇത് വന്നു. അപ്പോൾ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ അങ്ങനെയൊന്നും നമ്മൾ ആ വീടിനകത്തോ അദ്ദേഹത്തിൻ്റെ ചുറ്റുപാടുമൊക്കെ നമ്മൾ തിരക്കില്ല, ഇതൊക്കെ ഒരു യാഥാർത്ഥ്യവും ഇല്ല എന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് നമ്മൾ ഇനിയും പുള്ളിയെ തെറ്റ് ചെയ്തെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ പരിഹാസം പുള്ളിക്ക് വന്നാലും നമുക്ക്, കാരണം പുള്ളി തെറ്റുകാരനാണ്, തെറ്റ് അനുഭവിക്കട്ടെ എന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷേ പുള്ളി ഒരു തെറ്റുകാരനല്ല, അദ്ദേഹം ഒരു തെറ്റുകാരനല്ല എന്ന് മനസ്സിലായതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ജനശ്രദ്ധ കൊണ്ടുവരുവാനൊക്കെയാണ് പല വിഷയങ്ങളും, ജനശ്രദ്ധ കൊണ്ടുവരുവാനൊക്കെയാണ് ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. പല വിഷയങ്ങളും അങ്ങനെ ഞങ്ങൾ ഏറ്റെടുത്ത് ജനശ്രദ്ധ. ഇങ്ങനൊരു കൂട്ടായ്മ, ഇങ്ങനെയുള്ള സാമൂഹ്യമായ പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള ഇതൊക്കെ നമ്മുടെ പോലീസും നമ്മുടെ ആഭ്യന്തര വകുപ്പും ഒക്കെ കൈകാര്യം ചെയ്യുന്ന കാര്യങ്ങളിനകത്ത് നമ്മൾ ഇതിനകത്തൊന്നും പ്രത്യേകിച്ച് അതിനകത്തൊന്നും ഒരു പരിശീലനം നമ്മൾ കിട്ടിയിട്ടുള്ളവരല്ല. നമ്മുടെ അഭിപ്രായങ്ങൾ എഴുതി ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ രൂക്ഷതയിലോട്ട് കൊണ്ടുവരാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ കൂട്ടായ്മകൾ ഒഴിഞ്ഞു നിൽക്കുന്നതല്ലേ നമുക്ക് നല്ലത്? സാർ, എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ സാർ പറഞ്ഞ ഒരു അഭിപ്രായം ശരിയായൊരു അഭിപ്രായമാണ്. പക്ഷേ സോഷ്യൽ നെറ്റ്വർക്കിൽ വരുന്ന 80% പോസ്റ്റുകളും ഷെയറിംഗ് പോസ്റ്റുകളാണ്. ഞാനൊരു പോസ്റ്റ് ഇടുന്നു, അല്ലെങ്കിൽ എനിക്ക് ഈ പോസ്റ്റ് കിട്ടുന്നത് ചിലപ്പോൾ ഏതെങ്കിലും പത്രത്തിൻ്റെ കട്ടിങ് ആയിരിക്കും, പത്രത്തിൻ്റെ ലിങ്ക്, ഓൺലൈൻ പത്രത്തിൽ ആരെങ്കിലും പടച്ചുവിടുന്ന ഒരു ന്യൂസ്. ഞാനത് കണ്ടപ്പോൾ എൻ്റെ ധാർമ്മിക രോഷം ഇളകുകയും ഞാനതിനെ കോപ്പി ചെയ്ത് എൻ്റെ വാളിലോ, ഞാൻ നിൽക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പിലോ, ഞാൻ നിൽക്കുന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പിലോ കൊണ്ടുവന്നങ്ങ് ഷെയർ ചെയ്യും. അപ്പോൾ എന്നോട് ചേർന്ന് നിൽക്കുന്ന എൻ്റെ ഫ്രണ്ട്സ് കുറേ പേരുണ്ടാവും. അപ്പോൾ അത് ഇന്ന ആൾ ഷെയർ ചെയ്തതാണ്, വാർത്ത സത്യമാണ് എന്ന് ധരിക്കുന്ന എന്നെ വിശ്വാസമുള്ള എൻ്റെ കുറേ സുഹൃത്തുക്കളുണ്ടാവും. ഇവരെല്ലാം ഇത് വായിച്ചിട്ട് എനിക്ക് സപ്പോർട്ട് തരികയും ഈ പോസ്റ്റിനെ വീണ്ടും ഷെയർ ചെയ്യുകയും ചെയ്യും. അപ്പോൾ സത്യം ചിലപ്പം ആദ്യം എഴുതിയ ആ പോസ്റ്റ് എഴുതിയ പത്രക്കാരൻ്റെ ഐഡിയ ആയിരിക്കും ഇത്. അതിനകത്ത് എത്രത്തോളം സത്യം ഉണ്ടെന്ന് ഈ ഷെയർ ചെയ്തു പോകുന്ന നമുക്ക് ആർക്കും അറിയാൻ പറ്റത്തില്ല, നമ്മൾ അവിടെ പോയി കണ്ടിട്ടും ഉണ്ടാകത്തില്ല. എന്നാൽ പോലും ഒരു 80% മീൻസ് ഒരു 60-70% അതിൽ സത്യം ഉണ്ടായാലും ഒരു 30-40% ഈ എഴുതുന്ന ആളിൻ്റെ മാനസികാവസ്ഥയ്ക്കനുസരിച്ച് മാത്രമായിരിക്കും. അത് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം. ഇത് ഷെയർ ചെയ്ത് പോകുന്നതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇത് കിട്ടുമ്പോൾ ഈ ഇരയാകുന്ന വ്യക്തിയോട് ചിലപ്പോൾ മറ്റു പലർക്കും വ്യക്തിവിദ്വേഷം ഉണ്ടാവും. മറ്റേതെങ്കിലും കാരണത്താൽ, ചിലപ്പോൾ ഒരു രാഷ്ട്രീയ നേതാവാണെങ്കിൽ ചിലപ്പോൾ എതിർ പാർട്ടി ആയിരിക്കും, ചിലപ്പം ഒരു മത നേതാവാണെങ്കിൽ ഒരു മത നമ്മുടെ സഭയുടെ ഏതെങ്കിലും നേതൃത്വത്തിൽ ഇരിക്കുന്ന ആളാണെങ്കിൽ എതിർ വിഭാഗത്തിൽ ഇരിക്കുന്നവർക്ക് ചിലപ്പോൾ ദോത്തോട് വിരോധം ഉണ്ടാവും. ഈ കിട്ടിയ ഒരു വാർത്ത കൈക്കലാക്കും,
ഈ വാർത്ത കൊണ്ടുവന്ന് പുള്ളി അവരുടെ മറ്റു ഫോറങ്ങളിൽ ഷെയർ ചെയ്യും, അത് കണ്ടോ ഇത് കണ്ടോ എന്ന് പറയും. അപ്പോൾ ഇത് സത്യത്തിൽ ഇതിൻ്റെ സത്യാവസ്ഥ എവിടെ തുടങ്ങിയതാണെന്ന് മനസ്സിലാക്കും. ആർക്കും അറിയത്തില്ല, ആർക്കും അറിയത്തില്ല. ഇത് ഷെയർ ചെയ്ത് പോവുകയും അനേകരിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കും. എന്നാൽ ഒരു 20% ഇതിൽ സത്യമായിരിക്കും. പിടിച്ചു നിൽക്കാൻ വേണ്ടി എൻ്റെ തെളിവുണ്ടെന്ന് പറയും. ഇത് വെച്ചും കൊണ്ടാണ് എൻ്റെ കയ്യിൽ തെളിവുണ്ടെന്ന് പറഞ്ഞു. പിന്നെ വേറൊരു കാര്യം, ഒരു 80% ആൾക്കാരും തെളിവുണ്ടെന്ന് പറയുന്നതിനൊരു കാരണം എന്ന് പറയുന്നത് ആരും തെളിവ് അന്വേഷിച്ച് പോകത്തില്ല. എന്റെ കയ്യിൽ തെളിവുണ്ട് എന്ന് ഞാൻ ഒരു കാര്യത്തെ കുറിച്ച് പറഞ്ഞാൽ എന്നോട് വന്ന് തെളിവ് ചോദിക്കുന്ന ആളോട് ഞാൻ പറയുന്നത് ഞാൻ നിന്നെ എന്തിനു തെളിവ് കാണിക്കണം, ഞാൻ തെളിവ് കാണിക്കേണ്ടടത്ത് കാണിക്കാം. പക്ഷെ കാണിക്കാൻ എനിക്കൊരു ഫോറോ ഇല്ല, എനിക്കൊന്ന് കാണിക്കാൻ ഒന്നും ഇല്ല. എന്തായാലും പക്ഷെ ഞാൻ ഇതാ ഉരുവിടുന്നത്, ഈ പറയുന്ന ആളെ കണ്ടുപിടിക്കാനോ പുള്ളിയുടെ അടുക്ക ചെന്ന് ഡയറക്റ്റ് ചോദിക്കാനോ നമുക്ക് സാധിക്കത്തില്ല. മെനക്കെടുന്നില്ല, ആർക്കും അതിനുള്ള ടൈമും ഇല്ല. ജസ്റ്റ് കാണുന്നു, വായിക്കുന്നു, ഷെയർ ചെയ്യുന്നു, പോകുന്നു, രണ്ട് ലൈക്കും കമന്റും വായിക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ ഇത് സമൂഹ ഈ സോഷ്യൽ മീഡിയയിൽ നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു നല്ലതല്ലാത്തൊരു പ്രവണത തന്നെയാണ് ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയയുടെ ഒരു ദൂഷ്യമായിട്ട് തന്നെ ഇതിനെ കാണാൻ സാധിക്കും. വ്യാജ വാർത്ത പരത്തുന്നത് ഒരു ദൂഷ്യം തന്നെയാണ്. അത് വ്യാജ വാർത്ത പരത്തുന്നത് മുഴുവൻ ഇന്നത്തെ കാലത്ത് വ്യക്തിഹത്യക്ക് വേണ്ടിയും വ്യക്തി താല്പര്യത്തിന് വേണ്ടിയും മാത്രമാണ്. മറ്റുള്ളയാളെ നശിപ്പിച്ചിട്ട് അവിടെ കയറി പറ്റുവാൻ പറ്റുമോ? താല്പര്യം, എന്റെ താല്പര്യം എന്തോ, ചിലപ്പോൾ അയാളെ നശിപ്പിക്കലായിരിക്കും, ചിലപ്പോൾ കുറച്ച് പണസമ്പാദനമായിരിക്കും, ചിലപ്പോൾ മറ്റെന്തെങ്കിലും ആയിരിക്കും. അത് എന്തോ എന്റെ വ്യക്തി താല്പര്യം എന്തോ അതനുസരിച്ചായിരിക്കും. ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, പലരും ഇങ്ങനെ പോസ്റ്റ് ഇടുന്നവര് പണത്തിന് വേണ്ടി പണം ചോദിക്കാറുണ്ട്, പണം തന്നില്ലെങ്കിൽ നിങ്ങളെ അപകീർത്തിപ്പെടുത്തി ഇടും, അങ്ങനെയുള്ള അനുഭവങ്ങൾ എന്തെങ്കിലും നിങ്ങളുടെ കൂട്ടായ്മയിൽ ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെയല്ല, ഞങ്ങളെ ഭീഷണിപ്പെടുത്താറുണ്ടെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചില വിഷയങ്ങൾ, കാരണം ഞങ്ങളെ കുറച്ച് പേർ അറിയുന്നവരാണ്, ഞങ്ങൾ കുറച്ച് മാന്യത കീപ്പ് ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഞങ്ങളെ മറ്റുള്ളവരുടെ മുമ്പിൽ അപമാനിക്കാനൊരാവശ്യമുണ്ട്. ഇപ്പോൾ ഒന്നും അറിയാത്ത ഒരു സാധാരണ മനുഷ്യനെ ആരുടെ മുമ്പിൽ അപമാനിച്ചിട്ട് ഒരു കാര്യമില്ല, ആർക്കും ഒന്നും കിട്ടാനുമില്ല. എവിടെയെങ്കിലും എന്തെങ്കിലും ആണ് എന്നൊരാൾക്ക് തോന്നിക്കഴിഞ്ഞാൽ അയാളുടെ വീക്ക്നെസ് ഏതെങ്കിലും വിധത്തിൽ മനസ്സിലായിട്ടുണ്ടെങ്കിൽ ചിലപ്പം ആ വിധത്തിൽ അയാളെ ചൂഷണം ചെയ്യാൻ പറ്റും. നിങ്ങളുടെ പേരിൽ ഇന്നടത്ത് ഒരു പോസ്റ്റ് വന്നിട്ടുണ്ട്. ഞാൻ പല ഈ പത്രക്കാർ പലരും ചെയ്യുന്നുണ്ട്, അങ്ങനെ പത്രക്കാർ പത്രവാർത്തകൾ ചെയ്യുന്നവർ, ഓൺലൈൻ മാധ്യമത്തിൽ എഴുതുന്നവർ, ഇവരൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ എൻ്റെ വ്യക്തിപരമായ അനുഭവത്തിൽ ചിലരുടെ പേര് പെയ്ഡ് ന്യൂസ് അവരോട് ചിലർ കൊണ്ടുവന്ന് ന്യൂസ് കൊടുക്കും, എന്റെ പേരിൽ ഇന്നതൊക്കെ ഒന്ന് എഴുതണം. കാരണം ചില അംഗീകാരം ഉള്ളവരുണ്ട്, സാധാരണ നല്ലത് എഴുതി അംഗീകാരം പിടിച്ചു പറ്റിയ കുറച്ച് പേരുണ്ട്. അവരുടെ താല്പര്യം എന്ന് പറയുന്നത് ഇവരെ കൊണ്ട് എഴുതിപ്പിച്ചാൽ അവനോട് ചുറ്റും നിൽക്കുന്ന കുറച്ച് പേര് ഇത് വിശ്വസിക്കും, അതുകൊണ്ട് എനിക്ക് ഗുണമുണ്ടാവും എന്ന് ധരിക്കുന്നവരുണ്ട്. അപ്പൊ അവൻ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ മതി എന്നുള്ള ധാരണയുണ്ട്, അത് വാങ്ങിക്കും, അത് എഴുതും, അത് കുറച്ച് പേര് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും. ഇത് തന്നെ കട്ട് ചെയ്ത് പുള്ളിക്കാരനെ കൊണ്ടുവന്ന് കാണിക്കുന്നതാ, കണ്ടോ ഇത്ര കിട്ടിയിട്ടുണ്ട്, എനിക്ക് എന്തോ ചത്ത എന്നൊക്കെ പറഞ്ഞ് വാങ്ങിക്കുന്ന ഒത്തിരിപ്പേരുണ്ട്. അങ്ങനെ സ്വന്തം ഇഷ്ടവും ഇംഗിതം അനുസരിച്ച് കാര്യങ്ങൾ വളച്ചൊടിച്ച് കൊണ്ടുപോകുന്ന ഒത്തിരി പേര് ഇതിലുണ്ട്. അതിനപ്പുറമായിട്ട് സോഷ്യൽ മീഡിയയിൽ കണ്ടുവരുന്ന വളരെ മോശപ്പെട്ട ഒരു പ്രവണതയാണ് ഈ ടീനേജേഴ്സിനിടയിൽ നടക്കുന്ന അഫയേഴ്സ്. നമുക്കറിയാം, ഇപ്പം പുതിയ ഈ ഒരു കാലഘട്ടത്തിൽ ഒരാൾക്കൊരു അഫയർ ഉണ്ടെങ്കിൽ ഒരു സെക്കൻഡ് മതി, അവരുടെ വാട്സപ്പ് അക്കൗണ്ട് നോക്കി നമ്മൾ റിക്വസ്റ്റ് കൊടുത്തു, അല്ലെ ഒരു മെസ്സേജ് കൊടുത്തു, അത് മുഖാന്തരം നമ്മൾ ധാരാളം സംഭവങ്ങൾ ഇന്ന് കേരളത്തിലുണ്ടാകുന്നുണ്ട്. ഒളിച്ചോടുന്നു, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു, കല്യാണത്തിന് തലേ ദിവസം ഇറങ്ങിപ്പോകുന്നു. അത് ഇത് എത്രത്തോളം നമുക്ക് ഇതിനെതിരെ എന്തെങ്കിലും നിങ്ങളുടെ ഒരു കൂട്ടായ്മ എന്നുള്ള രീതിയിൽ ഒരു ബോധവൽക്കരിക്കുവാൻ, ഈ വാട്സപ്പ് എന്നൊക്കെ പറയുന്ന കൂടുതലും ഫേക്ക് ഐഡികളാണ്, ഇതിനകത്ത് കാണിക്കുന്ന സ്നേഹം അല്ലെങ്കിൽ ഒരു ഊഷ്മളത എന്നൊക്കെ പറയുന്ന എല്ലാം ഒരു ഫേക്കാണ്, പക്ഷെ അത് മനസ്സിലാക്കാത്ത നിഷ്കളങ്കരായ ധാരാളം പെൺകുട്ടികൾ ഒരു ട്രാപ്പിൽ പെട്ടുപെടുന്നുണ്ട്. നമുക്കതിനെ അറിയിപ്പം പല നമ്മൾ പേപ്പറിൽ വായിച്ചു, 6-7 പേര് ഇന്ത്യ തന്നെ കടന്ന് വിദേശ രാജ്യങ്ങളിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പോയി, അതെല്ലാം ഫേസ്ബുക്ക് കൂടെയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളെ ഒന്ന് പ്രതിരോധിക്കുവാൻ നിങ്ങളുടെ കൂട്ടായ്മകൾക്കുണ്ടോ എന്തെങ്കിലും രീതി സാധിക്കുമോ? സാറ് പറഞ്ഞ കാര്യം വളരെ വാസ്തവമായ ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഞാൻ കുട്ടികളുടെ ഇടയിൽ കൂടുതൽ ഇടപെടുന്നത് കൊണ്ട് എനിക്കതിനെപ്പറ്റി കൂടുതലായി പറയുവാൻ സാധിക്കും. അധികമായാൽ അമൃതും വിഷമാണെന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അതെ. എന്നാൽ സോഷ്യൽ മീഡിയ ഒരു നന്മ എന്ന് പറയുന്നത് നമുക്കറിയാം, പണ്ട് നാളുകളിൽ ഈ മദേഴ്സ് ഡേ, ഫാദേഴ്സ് ഡേ തുടങ്ങിയ ആഘോഷങ്ങളൊന്നും ഇല്ലായിരുന്നു, അതുപോലെ ഫ്രണ്ട്ഷിപ്പ് ഡേ. എന്നാൽ ബന്ധങ്ങളിൽ, കുടുംബങ്ങളിൽ ഈ ബന്ധങ്ങളെ കൂടുതൽ ഊട്ടി ഉറപ്പിക്കുവാൻ സോഷ്യൽ മീഡിയയ്ക്ക് ഒരു പരിധി വരെ കഴിയുന്നുണ്ട്. ഇപ്പോൾ മദേഴ്സ് ഡേക്ക് അമ്മയോടൊപ്പം നിന്ന് ഫോട്ടോ ഇടുന്നു, ഫോട്ടോ ഇടാൻ യുവജനങ്ങൾ മത്സരിക്കുകയാണ്. ഫാദേഴ്സ് ഡേക്ക് പിതാവിനോടൊപ്പം ഫോട്ടോ ഇടുന്നു. അപ്പോൾ കുടുംബ ബന്ധങ്ങൾ അതിൽ വളരെ നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയ്ക്ക് അതിൽ ഒരു ഭാഗമാകുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ ഒരു കൃത്യമായ ഓറിയൻറ്റേഷൻ നമ്മുടെ യുവതലമുറയ്ക്ക് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഇപ്രകാരം മിസ്യൂസ് ചെയ്യുന്നത്, തീർച്ചയായും മിസ്യൂസ് ചെയ്യപ്പെടുന്നത്. അല്ല, അതിന് ശരിക്കും ഒരു അവർക്കൊരു പഠനം അല്ലെ, അവരൊരു അവയർനെസ് എവിടെ നിന്നാണ് കിട്ടുന്നത്? ഹൗ ടു യൂസ് ഫേസ്ബുക്ക്, അതെങ്ങനെയാണ് കിട്ടുന്നത്? അവരുടെ പേരൻസിൽ നിന്നാണോ, സ്കൂളിൽ നിന്നാണോ, നമ്മുടെ ചർച്ചുകളിൽ നിന്നാണോ,
എങ്ങനെയാണ് അവരെ ബോധവൽക്കരിക്കാൻ സാധിക്കുക? തീർച്ചയായും ഒരു കുട്ടിയെ സംബന്ധിച്ച് ആ കുട്ടി പഠിക്കേണ്ട പ്രാരംഭ ശിക്ഷണം ലഭിക്കേണ്ടത് കുടുംബത്തിൽ നിന്ന് തന്നെയാണ്, പേരൻസിൽ നിന്നുമാണ്. എന്നാൽ ദൗർഭാഗ്യവശാൽ നമ്മുടെ മാതാപിതാക്കൾ പലരും അത്ര ജ്ഞാനമുള്ളവരല്ല സോഷ്യൽ മീഡിയയെ പറ്റി. ഉള്ളവർക്ക് സമയമില്ല, ഉള്ളവർ ഈ സോഷ്യൽ മീഡിയ തന്നെ തിരക്കാണ്. അതെ. അപ്പോൾ പിന്നീട് ഇവർക്ക് ലഭിക്കുന്നത് സ്കൂളിലാണ്. എന്നാൽ പല അധ്യാപകരും ഇതിനെപ്പറ്റി കൂടുതൽ ശ്രദ്ധിക്കുവാൻ തയ്യാറാകുന്നില്ല. എന്നാൽ സഭയിലാണെങ്കിലും ഇതിനെപ്പറ്റി വ്യക്തമായ പഠിപ്പിക്കലുകളോ കൃത്യമായൊരു ഓറിയൻറ്റേഷനോ കൊടുക്കുവാൻ സഭയിലെ ദേവദാസന്മാർക്കോ മുതിർന്നവർക്കോ കഴിയുന്നില്ല. ഈ ഒരു സാഹചര്യത്തിൽ സോഷ്യൽ മീഡിയയിൽ കൂടി തന്നെ നമ്മൾ പറയില്ല കടിച്ച പാമ്പിനെ കൊണ്ട് വിഷം ഇറക്കിക്കുക എന്ന് പറയുന്നത് പോലെ ഈ സോഷ്യൽ മീഡിയയിൽ കൂടി തന്നെ ഓറിയൻറ്റേഷൻ നൽകുക. അതിനൊരു പരിധി വരെ MBFT പോലുള്ള ഗ്രൂപ്പുകൾ, നിരവധി ഗ്രൂപ്പുകളുണ്ട്. വളരെ മോറൽ വാല്യൂസ് ഉള്ള വീഡിയോസ് വളരെ ലഭ്യമാണ്, അതടങ്ങിയ പേജുകൾ വളരെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ആരോഗ്യപരമായ ചർച്ചകൾ ഞങ്ങളുടെ ഗ്രൂപ്പിന് നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് യുവജനങ്ങൾക്കിടയിൽ ശുശ്രൂഷിക്കുന്ന, കൗൺസിലിംഗ് എടുക്കുന്ന, കൗൺസിലിങ്ങിൽ ഉന്നത വിദ്യാഭ്യാസം നേടിയ പലരും ഞങ്ങളുടെ ഗ്രൂപ്പിലുണ്ട്. അപ്പോൾ അതുപോലത്തെ വിഷയങ്ങൾ ഞങ്ങൾ സ്ഥിരമായി ചർച്ച ചെയ്യാറുണ്ട്. യുവജനങ്ങൾക്ക് കഴിവതും നല്ലൊരു മാർഗം കാട്ടിക്കൊടുക്കുവാൻ ഞങ്ങളുടെ ഗ്രൂപ്പും ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സമൂഹത്തിന് നമുക്ക് പറഞ്ഞു നിങ്ങളുടെ കേസുകൾ അങ്ങനെയൊക്കെയുള്ള നമുക്ക് കുറച്ചൊക്കെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുവാൻ സോഷ്യൽ മീഡിയ സാധിക്കും. അതുപോലെ തന്നെ ധാരാളം ആൾക്കാർ ഈ ലോകത്ത് ആരും കാണപ്പെടാതെ രോഗത്തിലും ദരിദ്രാവസ്ഥയിലും ഒക്കെ ജീവിക്കുന്ന ധാരാളം സമസൃഷ്ടികൾ നമ്മുടെ ചുറ്റിലുമുണ്ട്. നമ്മൾ അവരുടെയൊന്നും വീടുകളിലോട്ട് പോകാനോ അവരെ കാണാനോ ഒന്നും നമുക്കുള്ള സാഹചര്യവുമില്ല, അവരൊന്നും നമ്മുടെ കൺമുമ്പിൽ എത്തത്തില്ല എന്ന് തന്നെ പറയാം. ഇങ്ങനെയുള്ള ഈ ഒരു ബുദ്ധിമുട്ടിനെതിരെയായിട്ട് ഈ സമൂഹങ്ങളിൽ, സമൂഹ മാധ്യമങ്ങളിൽ കൂടി നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യുവാൻ സാധിക്കുമോ? അല്ലെ, ഏതെങ്കിലും കൂട്ടായ്മകൾക്ക് പാവങ്ങളെ രക്ഷിക്കുവാനോ അല്ലെ പാവപ്പെട്ടവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുവാൻ അങ്ങനെ എന്തെങ്കിലും ശ്രമങ്ങൾ നിങ്ങൾ നടത്തിയിട്ടുണ്ടോ? അങ്ങനെ ചെയ്യുവാൻ സാധിക്കുമോ? ഞങ്ങൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ ഞങ്ങൾ കറണ്ടായിട്ട് ഞങ്ങളിപ്പോൾ ഒരു സമാഹാരത്തിലാണ്, ഒരു ധനസമാഹാരത്തിനാണ്. ഒരു പാവപ്പെട്ട, ആരും അറിയാത്ത, ഒരു കേവലം ഒരു ചെറിയൊരു ദേശത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു പാവപ്പെട്ട ഒരു സുവിശേഷകനെ, അദ്ദേഹത്തിന് വീടില്ല, അദ്ദേഹത്തിന് കുടുംബം വളരെ ദാരിദ്ര്യാവസ്ഥയിലാണ്, അവരെ സഹായിക്കുന്നതിൽ ഇപ്പോൾ ഞങ്ങൾ ഓൾറെഡി ധനസമാഹാരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ രീതിയിലുള്ള കാര്യങ്ങൾ പല ഞങ്ങളുടെ വിവിധ ദേശങ്ങളിലുള്ള ആളുകൾ പലതും ഞങ്ങളോട് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഞങ്ങൾ അതുപോലെ തന്നെ അതിനെപ്പറ്റി അന്വേഷിക്കുകയും ഞങ്ങൾ നേരത്തെ പ്രിയ ബ്രദർ ലാലു പറഞ്ഞ പോലെ തന്നെ അതിന് വേണ്ടപ്പെട്ട ആളുകളെ നമ്മൾ അതിനുവേണ്ടി തയ്യാറാക്കുകയും അതിന് സമൂഹത്തിൽ അറിയപ്പെടാത്ത പല ആൾക്കാരെ നമ്മൾ ഉയർത്തിക്കൊണ്ടുവരുവാൻ ഞങ്ങളുടെ ഗ്രൂപ്പ് അതിനുവേണ്ടി തയ്യാറായിട്ടുണ്ട്. അതുപോലെ തന്നെ സമൂഹത്തിൽ അറിയപ്പെടാതിരിക്കുന്ന, നിരവധി നല്ല പ്രവർത്തനങ്ങൾ ചെയ്തിട്ടും അറിയപ്പെടാതിരിക്കുന്ന അനേക ദേവദാസന്മാരുണ്ട്. അവർക്ക് വേണ്ടി ഞങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ ഒരു പ്രത്യേക പ്രോഗ്രാം തന്നെ ഞങ്ങൾ നടത്തുന്നുണ്ട്. അതായത് അവരുടെ അനുഭവങ്ങൾ പങ്കുവെക്കാനുള്ള ഒരു അവസരമാണ് ഈ ഒരു പ്രോഗ്രാമിലൂടെ. അതായത് ഒരാഴ്ചയിൽ ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ, അതായത് അറിയപ്പെടാത്ത, നമുക്ക് നിരവധി അറിയപ്പെടുന്ന സാമൂഹ്യ പ്രവർത്തനം നമ്മുടെ മധ്യത്തിലുണ്ട്. എന്നാൽ നമ്മൾ അറിയാതെ വളരെ നല്ല രീതിയിൽ അനാഥാലയങ്ങൾ നടത്തുന്നവരുണ്ട്, ആതുര സേവനങ്ങൾ നടത്തുന്നവരുണ്ട്. ഇങ്ങനെയുള്ളവരെ നമ്മൾ കാണാതെ പോകുന്നു. എന്നാൽ ഇങ്ങനെയുള്ളവരെ കണ്ടുപിടിച്ച് ഇവർക്ക് സ്വയം പരിചയപ്പെടുത്താനുള്ള ഒരു അവസരം MBFT ഒരുക്കുന്നുണ്ട്. അവർ തങ്ങളെ സ്വയം പരിചയപ്പെടുത്തുകയും അവരുടെ ശുശ്രൂഷയും സേവനത്തെപ്പറ്റി അവിടെ പറയുന്നു. ഈ പ്രോഗ്രാമിൻ്റെ പ്രത്യേകത, ഇവരുടെ ഈ പോസ്റ്റിൻ്റെ അടിയിൽ ഏത് മെമ്പേഴ്സിനും അവർക്കുള്ള സംശയങ്ങളും ചോദ്യങ്ങളും ഇവരോട് ചോദിക്കാനുള്ള ഒരു അവസരമുണ്ട്. സഭ്യമായ എല്ലാ ചോദ്യങ്ങളും അവിടെ അനുവദനീയമാണ്. അപ്പോൾ ഒരു വ്യക്തിയുടെ സേവനം നമ്മൾ പൊതുസമൂഹത്തിലേക്ക് എത്തിക്കുന്നതിൽ വളരെ നിർണായകമായ ഒരു പങ്ക് MBFTക്ക് മറ്റുള്ളവർക്ക് ഒരു ഇൻസ്പിറേഷൻ ആകും. തീർച്ചയായും അനേക പേരുടെ പ്രവർത്തനങ്ങൾ മുഖ്യധാരയിലേക്ക് എത്തുവാനും ഈ ഒരു പ്രോഗ്രാമിൽ കൂടി നല്ല മനസ്സുള്ള അനേകർ ഈ പ്രവർത്തനത്തെ സപ്പോർട്ട് ചെയ്യാനും കഴിഞ്ഞ കാലങ്ങളിൽ മുന്നോട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടി വന്നിട്ടുള്ള വെല്ലുവിളികൾ, നിങ്ങളുടെ ഒരു ഈ കൂട്ടായ്മയ്ക്ക് വന്ന വെല്ലുവിളികൾ, അത് എങ്ങനെയാണ് നിങ്ങളതിനെ നേരിടുന്നത്? അല്ലെങ്കിൽ അങ്ങനെ വരാറുണ്ടോ? ധാരാളം വരാറുണ്ട്. ഞങ്ങളിത് പറയുമ്പോൾ തന്നെ ഞങ്ങൾ ഏത് നല്ല പ്രവൃത്തി ചെയ്താലും പക്ഷം പിടിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഇപ്പോൾ നമ്മളൊരു ആഭരണത്തെക്കുറിച്ച് ഒരു ചർച്ച നടത്തി, എക്സാമ്പിൾ, ഈ ആഭരണത്തെക്കുറിച്ച് നമ്മൾ ചർച്ച നടത്തുമ്പോൾ പാരമ്പര്യവാദികൾ ഈ ആഭരണത്തെ ആരെങ്കിലും എതിർത്തു പോയാൽ അപ്പോഴേ
വില ശാപഗ്രസ്തമായ വചനങ്ങൾ ആ ബൈബിളിൽ നിന്ന് എടുത്തുകൊണ്ട് വരുന്നത്. ഇതങ്ങനെ സംഭവിക്കും, ഇങ്ങനെ സംഭവിക്കും, അത് ചെയ്താൽ അതാണ്, നിന്റെ തലമുറ വരെ പൂക്കളും ഇല്ലാതായി പോകുന്നു, ശപിക്കുന്ന ആൾക്കാരുണ്ട്. മീൻസ് ഈ ഒരു വിഷയത്തിലല്ല, ആഭരണത്തെ വിഷയത്തിലല്ല, ഏതൊരു വിഷയം നമ്മൾ എടുത്തുകൊണ്ട് വന്നാലും ഞാൻ എൻ്റെ പരിജ്ഞാനം എത്രത്തോളം ഉണ്ടോ ആ പരിജ്ഞാനം അനുസരിച്ചാണ് ഞാൻ വിലയിരുത്തുന്നത്. ഇപ്പം സാറൊരു വിഷയം എൻ്റെ മുന്നിൽ അവതരിപ്പിച്ചാൽ ആ വിഷയത്തെക്കുറിച്ച് എൻ്റെ അറിവ് എന്ന് പറയുന്നത് എൻ്റെ പരിജ്ഞാനത്തിൽ പരിമിതമായിരിക്കും. ആ പരിജ്ഞാനം, അതാ മീൻസ് ആ പരിജ്ഞാനം എനിക്ക് കിട്ടിയത് ചിലപ്പോൾ ഞാൻ പാരമ്പര്യ സഭക്കാരനാണെങ്കിൽ എനിക്ക് കിട്ടിയ പരിജ്ഞാനം എൻ്റെ പിതാക്കന്മാരിൽ നിന്ന്, എൻ്റെ കുടുംബത്തിൽ നിന്ന്, എൻ്റെ തലമുറയിൽ നിന്ന്, അല്ല മീൻസ് എൻ്റെ ആ ചുറ്റുവട്ടത്തിൽ നിന്ന് കിട്ടിയതാണ്. പക്ഷേ പുതിയ അല്പം കൂടെ അറിവുള്ള ഒരു മനുഷ്യൻ പറയുന്നതിനെ അംഗീകരിക്കാൻ എൻ്റെ പരിജ്ഞാനം സമ്മതിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, ഇത് മുഴുവൻ വ്യാജമാണെന്നും അവൻ പറയുന്ന കള്ളത്തരമാണെന്നും അതങ്ങ് സ്ഥാപിക്കാനാണ് എൻ്റെ ശ്രമം. അതിൽ ഞാൻ പരാജയപ്പെടുമ്പോൾ അല്ലെങ്കിൽ എനിക്കെതിരെ പറയുന്ന ആൾ വിജയിക്കുമ്പോൾ ഞാൻ ഇയാളുമായിട്ട് ശത്രുവായി തീരുവാണ്. അങ്ങനെ ഇവർ നമ്മളിൽ നിന്ന് അകലു വേണം, ഇവർ പിന്നെ പുറത്തു പോകും. ഇവർ പുറത്തു പോയിട്ട് പറയുന്നത് ഇതാ കണ്ടോ അവന്മാരെല്ലാം ഈ ടൈപ്പാണ്, ഒരു കാര്യവുമില്ല. ഇവർ പറയുന്നത് ഈ ഒരു ആശയത്തിൽ അവൻ്റെ പരിജ്ഞാനത്തിനൊത്തവണ്ണം അല്ലെ അവൻ പഠിച്ചു വെച്ചിരിക്കുന്നത് പോലെ ഞങ്ങൾ പറഞ്ഞില്ല അല്ലെങ്കിൽ വേറൊരു വ്യക്തി പറഞ്ഞില്ല എന്നതേ ഉള്ളു കാരണം. പക്ഷെ പറയുന്നത് എന്താണ്, അവന്മാരെല്ലാം ദുരുപദേശമാണ് അല്ലെ ഉപദേശത്ത്. അങ്ങനെ അങ്ങനെ പറയുമ്പോൾ തന്നെ ഒരു ക്രിയാത്മകമായ ഒരു വിമർശനം ആരെങ്കിലും നിങ്ങൾക്കെതിരെയോ നിങ്ങളുടെ പോസ്റ്റിനെതിരെയോ ആരോപിച്ചാൽ അവരെ പുറത്ത് കളയുക എന്നുള്ളതാണോ അതിനുള്ള ഒരു മറുപടി? കളയില്ല, ഞങ്ങൾ പുറത്ത് കളയത്തില്ല. ഞങ്ങൾ ഒരു വ്യക്തിയെ പോലും അസഭ്യം പറയാത്തതും മാന്യമായി പെരുമാറുന്നതുമായ ഒരു വ്യക്തിയെയും ഗ്രൂപ്പിൽ നിന്ന് പുറത്ത്, ഞങ്ങളെ അഡ്മിൻസിനെ തെറി പറഞ്ഞിട്ടുള്ളവരുണ്ട്, അവരെ പോലും ഞങ്ങൾ പുറത്താക്കിയിട്ടില്ല. ഞങ്ങൾ അവരെ ഇത് അഥവാ നിവർത്തിയോട് കൊണ്ട് മറ്റ മെമ്പേഴ്സ് ഞങ്ങളടുത്ത് പരാതി പറയും, മെമ്പേഴ്സ് ഞങ്ങളടുത്ത് ഇൻബോക്സിൽ വന്ന് പരാതി. അപ്പോൾ അവരോട് ഞങ്ങൾ വാണി കൊടുത്തിട്ട് തൽക്കാലം നിവർത്തിയില്ലെങ്കിൽ ഒഴിവാക്കും. എന്നാൽ പോലും പിന്നീട് അവസരങ്ങളിൽ ഞങ്ങൾ അവർക്ക് പോയി ഇൻബോക്സിൽ പോയി ബ്രദർ ഇന്നതാണ് വിഷയം നിങ്ങൾ മടങ്ങി വരണമെന്ന് പറഞ്ഞ് ഞങ്ങൾ വിളിക്കാറുണ്ട്. അങ്ങനെ ഫോണിൽ വിളിക്കാറുമുണ്ട്, ഇൻബോക്സിൽ പോയി വിളിക്കാറുണ്ട്. ഇവരെ ഞങ്ങൾ കൂട്ടിക്കൊണ്ടുവരും. പക്ഷേ എന്നാൽ പോലും വൈരാഗ്യത്തോടെ പോകുന്നവർ ഞങ്ങളെ മൊത്തത്തിൽ ആക്ഷേപിച്ചാണ് പോകുന്നത്. ഞങ്ങളെ മൊത്തത്തിൽ എന്ന് പറഞ്ഞാൽ ഈ ഗ്രൂപ്പിനെ പോലും ആക്ഷേപിച്ചാണ് കടന്നു പോകുന്നത്. കാരണം അവർക്ക് അവരുടെ ലക്ഷ്യമൊന്നേ ഉള്ളൂ, അവരുടെ പരിജ്ഞാനത്തിനൊത്തവണ്ണം ഞങ്ങളായില്ല. ഇത് മാത്രമേ ഉള്ളൂ പ്രശ്നം. അതുപോലെ തന്നെ ഞങ്ങളുടെ ഗ്രൂപ്പിലെ ഒരു ആശയം എന്ന് പറയുന്നത് അനേകരെ നമ്മൾ എഡ്യൂക്കേറ്റ് ചെയ്യുകയാണ്. ആ എഡ്യൂക്കേറ്റ് ചെയ്യുന്നത് ഒരു വ്യത്യസ്ത രീതിയിലാണെന്ന് ഞങ്ങളുടെ ഗ്രൂപ്പിൽ മാത്രം കാണുന്ന ഒരു ഒന്നാണ്. എന്താണെന്ന് വെച്ചാൽ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, സൂര്യൻ കിഴക്കുദിക്കുന്നു, പക്ഷേ സൂര്യൻ കിഴക്കുദിക്കുന്നു എന്ന് പ്രൂവ് ചെയ്യുവാൻ അയാൾക്ക് കഴിയില്ല. അയാൾ കേട്ട അറിവ് പ്രകാരം സൂര്യൻ കിഴക്കുദിക്കുന്നു, അയാൾ പഠിച്ചിരിക്കുന്നതും അയാളുടെ പരിജ്ഞാനത്തിൽ ഒതുങ്ങുന്നതും സൂര്യൻ കിഴക്കുദിക്കുന്നു എന്ന് മാത്രമാണ്. പക്ഷേ അതിൻ്റെ ലോജിക്ക് അവർക്ക് പറയുവാനായിട്ട് കഴിയുന്നില്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾ അവരെ എഡ്യൂക്കേറ്റ് ചെയ്യുവാൻ വേണ്ടി നമ്മൾ അതിൻ്റെ എതിരാശയം പറയും. നമ്മൾ പറയുകയാണ് സൂര്യൻ പടിഞ്ഞാറാണ് ഉദിക്കുന്നത് എന്ന് നമ്മൾ പറയുകയാണ്. അത് പറയുമ്പോൾ മറ്റുള്ളവർ അതിനെ പ്രൂവ് ചെയ്യുവാനായിട്ട് തയ്യാറാവും. അങ്ങനെ അവരുടെ അറിവുകൾ അത് അവർ പല സ്ഥലത്ത് സെർച്ച് ചെയ്യാൻ തുടങ്ങും. അവരതിനെപ്പറ്റി പലവരോടും ചോദിക്കുവാനായിട്ട് തുടങ്ങും. അവരതിനു വേണ്ടി പ്രൂവ് ചെയ്യാൻ വരും. യഥാർത്ഥത്തിൽ ഞങ്ങൾക്കറിയാം അത് സൂര്യൻ കിഴക്ക് തന്നെയാണ് ഉദിക്കുന്നത്. പക്ഷേ ഞങ്ങളുടെ പല ദൈവദാസന്മാരും അത് എതിർ അഭിപ്രായമായിട്ട് പറയാറുണ്ട്. അവർ ആരോഗ്യകരമായ ഒരു ചർച്ചയ്ക്കുള്ള കളം ഒരുക്കുന്നു. അത് ഞങ്ങൾ തുടക്കകാലം തൊട്ട് മുതൽ അങ്ങനെ തന്നെയാണ്. പക്ഷേ പെട്ടെന്ന് നമ്മളൊരു എതിർ അഭിപ്രായം പറയുമ്പോൾ അത് അവരെ എഡ്യൂക്കേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് അങ്ങനെ പറയുന്നത്. പക്ഷെ പെട്ടെന്നൊരു അഭിപ്രായം പറയുമ്പോൾ അദ്ദേഹം കള്ളനാണ്, ദുരുപദേശകനാണ്, അല്ലെങ്കിൽ അദ്ദേഹം സമൂഹത്തിന് കള്ളനാണ്, അങ്ങനെയുള്ള രീതിയിലുള്ള പരിജ്ഞാനക്കുറവുള്ള പല അംഗങ്ങളും അത് മനസ്സിലാക്കാൻ അവർക്ക് സാധിക്കും. അത് ഇപ്പം പിന്നീട് ഇപ്പം മലയാളി പെന്തക്കോസ്റ്റ് ഫ്രീ തിങ്കേഴ്സ് ഗ്രൂപ്പിൽ പല ആളുകൾക്ക് അത് മനസ്സിലായി. ഇതൊരു ചെറിയ വിഷയങ്ങൾ ഇപ്പോൾ തൃത്വം എന്ന വിഷയം തന്നെ ക്രൈസ്തവരുടെ അടിസ്ഥാനമായ ഉപദേശമാണ്. അതറിയാത്ത പല ആളുകളും നമ്മുടെ ഇടയിലുണ്ട്. എല്ലാ ക്രൈസ്തവ മേഖലകളിലും അതുണ്ട്. ഇന്ന് നമ്മൾ പല രീതിയിലുള്ള ചർച്ചകളും ഡിബേറ്റുകളും അല്ലെങ്കിൽ അതേപോലെയുള്ള വാദപ്രതിവാദങ്ങളൊക്കെ നടക്കുന്നു സോഷ്യൽ മീഡിയയിൽ തന്നെ. പല ഗ്രൂപ്പുകളും, പുറത്തുനിന്നുള്ള ഗ്രൂപ്പുകളും മറ്റ് ഗ്രൂപ്പുകളെല്ലാം നടക്കുമ്പോൾ തന്നെ അതിനുവേണ്ടി നമ്മളെ സജ്ജരാക്കുവാൻ, തയ്യാറാക്കുവാൻ MPFT അതുപോലെയുള്ള കാര്യങ്ങളെ പഠിപ്പിച്ചു കൊടുക്കുവാനായിട്ട് തയ്യാറായി. അതുപോലെ തന്നെ നമുക്ക് സമൂഹത്തിൽ ഇടപെടാൻ കഴിയുന്നവരല്ലേ, ധാരാളം കഴിവുള്ളവർ, നല്ല പൊട്ടൻഷ്യൽ ഉള്ളവർ ഉറങ്ങിക്കിടക്കുന്ന പല സ്ഥലങ്ങളിലുണ്ട്. അവരെല്ലാം ഒളിഞ്ഞിരുന്ന ഈ ഫേസ്ബുക്ക് ഗ്രൂപ്പിലൊക്കെ ഒരുപക്ഷെ മെമ്പേഴ്സ് ആയിരിക്കാം. അങ്ങനെയുള്ളവരെ കണ്ടെത്തുവാൻ, പ്രതിഭകളെ കണ്ടെത്തുവാൻ നിങ്ങൾക്ക് എന്തെങ്കിലും പരിപാടികളുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കൂട്ടായ്മ കൊണ്ട് ആരെങ്കിലും സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഉയർത്തിക്കൊണ്ടു വരുവാൻ അല്ലെങ്കിൽ അവരെ അതിന് സന്നദ്ധരാക്കുവാൻ സാധിക്കുന്ന ആശയങ്ങൾ നിങ്ങൾക്കുണ്ടോ? അങ്ങനെയുള്ള പലരെയും ഞങ്ങൾ വ്യക്തിപരമായി സമീപിച്ചിട്ടുണ്ട്. ഞങ്ങളുമായി ബന്ധപ്പെട്ട് കുറച്ച് പേര്, ഞങ്ങളുടെ കയ്യിൽ ഒതുങ്ങുന്ന കുറച്ച് പേരൊക്കെ ഉണ്ട്. അവരോടൊക്കെ ഞങ്ങൾ വ്യക്തിപരമായിട്ട് സംസാരിക്കാറും വിളിക്കാറുമുണ്ട്. പക്ഷേ ഇവരൊന്നും ഇൻവോൾവ് ആവാൻ തയ്യാറല്ല. മീൻസ് ഒരു പോസ്റ്റ് നമ്മളിട്ടാൽ അതിലൊരു കമൻ്റ് ഇടാനോ ഒരു ലൈക്ക് ഇടാനോ അവർ തയ്യാറല്ല. കാരണം അവരൊരു കമൻറ്റോ ലൈക്കോ ഇട്ടാൽ അവരെ അറിയപ്പെടുന്ന ഒരു സമൂഹമുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇവരെ അറിയാത്തവരും ഉണ്ട്.
ചിലപ്പം അറിയാത്തവർ പലരും അവരുടെ പരിജ്ഞാനത്തിനൊത്തല്ല എങ്കിൽ വന്ന് ഇവരെ വിമർശിക്കും പൊതുജനത്തിൻ്റെ മധ്യത്തിൽ. അപ്പം അവർക്കതൊരു അപമാനമായി മാറും. ചിലർ വന്നിട്ട് റെസ്പെക്ട് ചെയ്യേണ്ട പല വ്യക്തികളെ അറിഞ്ഞുവിടാഞ്ഞിട്ട് അവനെന്നും ഇവനെന്നും അല്ലെങ്കിൽ അവൻ കള്ളനെന്നും ഇവൻ കള്ളൻ അവൻ്റെ വാക്ക് കേട്ടോ ഇങ്ങനെയൊക്കെയുള്ള വാക്കുകൾ ഉപയോഗിക്കും. ഇത് അവരുടെ പൊസിഷനെ റെസ്പെക്ട് ചെയ്യുന്നതല്ലാത്തത് കൊണ്ട് പലരും അങ്ങ് മാറി നിൽക്കും. പലരും അത് മുന്നോട്ട് വരാൻ തയ്യാറല്ല. ഇങ്ങനെയുള്ള ഓപ്പൺ ഫോറങ്ങളിൽ അവർ വീക്ഷിക്കും. എന്നാൽ ഞങ്ങൾക്ക് പലരും ഞങ്ങളുടെ ഇൻബോക്സിൽ വന്നിട്ട് ഞങ്ങൾക്ക് മെസ്സേജ് തരുന്നവരുണ്ട്, ലാലു ആ വിഷയം അങ്ങനെയല്ല ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ആ വിഷയത്തിൽ ഇന്ന ഇന്ന മാറ്റങ്ങൾ വരുത്തണം. ഇത് പറഞ്ഞു തരുന്ന ഒത്തിരി നല്ല റെസ്പെക്റ്റീവായിട്ടുള്ള പാസ്റ്റേഴ്സും മെമ്പേഴ്സും ബ്രദേഴ്സും ഞങ്ങൾക്കുണ്ട്. അത് ഞങ്ങളുടെ ഇൻബോക്സ്, അതാണ് ഞങ്ങളുടെ ഒരു ബലം. ഞങ്ങൾക്ക് ഒത്തിരി സപ്പോർട്ട്, ബാക്ക്ഗ്രൗണ്ട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അവരൊന്നും ഡയറക്റ്റ് ഇൻവോൾവ് ആവുന്നില്ല. അവർക്ക് അതിൻ്റെ കാരണം ഇത്രയേ ഉള്ളൂ, അവർക്ക് പൊതുവേദിയിൽ അപമാനിക്കപ്പെടാൻ താല്പര്യമില്ല. മീൻസ് ആരിൽ നിന്നും ഇൻസൾട്ട് ആയിട്ടുള്ള മറ്റ് വാക്കുകൾ കേൾക്കാൻ ഇഷ്ടമല്ല. അപ്പോൾ ഈ വാട്സ്ആപ്പ്, ഈ ഫേസ്ബുക്കിൻ്റെ ഈ സോഷ്യൽ മീഡിയയിൽ ഒരു റേഞ്ച് ആൾക്കാർ മാത്രമേ പങ്കെടുക്കുന്നുള്ളൂ എന്ന് ഞാൻ പറഞ്ഞാൽ അതാണോ ശരി? അതോ എല്ലാവർക്കും ഒരുപോലെ പങ്കെടുക്കാൻ പറ്റുന്ന ഒരു കൂട്ടായ്മയല്ല ഈ ഫേസ്ബുക്ക് പോസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ? അങ്ങനല്ല സാർ, ഇത് എല്ലാവർക്കും ബന്ധപ്പെടാൻ താല്പര്യം ഇല്ല എന്നല്ല, എല്ലാവർക്കും താല്പര്യമുണ്ട്. പക്ഷേ ചിലർ എന്താ പറയുന്നത്, ഈ പറഞ്ഞതുപോലെ തന്നെ ചിലർ അവരുടെ റെസ്പെക്റ്റ് കളയാൻ തയ്യാറല്ല, അവർ താഴോട്ട് ഇറങ്ങാൻ തയ്യാറല്ല. എന്നാൽ എന്തു വന്നാലും ഞാൻ പഠിച്ചിരിക്കുന്ന അത് എനിക്ക് പ്രചരിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. വേദപുസ്തക പ്രകാരം പഠിപ്പിക്കുന്നവർ ഒരുപാട് നിന്ന് കേട്ടിട്ടുള്ള ഞങ്ങളൊരു റെജി ഫിലിപ്പ് എന്ന് പറയുന്ന ഒരു പാസ്റ്ററുണ്ട് ഞങ്ങളുടെ ഗ്രൂപ്പിൽ. അദ്ദേഹത്തെ പലരും ഷിബു പീഡിയക്കൽ എന്ന് പറയുന്ന ഒരു പാസ്റ്ററുണ്ട്. പിന്നെ അതുപോലെ പല നിശാന്ത് പാസ്റ്ററുണ്ട്. ഇങ്ങനെ പല പാസ്റ്റർമാരും ഞങ്ങളുടെ ഗ്രൂപ്പിലുണ്ട്. അപ്പം ആശയങ്ങൾ പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവർ, ഇവർ പലപ്പോഴും മറ്റുള്ളവരെ നിന്ന് കേട്ടിട്ടുണ്ട്. അവനെന്ന് ഇവനെന്നും ഒക്കെ വിളിച്ച് പറഞ്ഞ് സംസാരിക്കുന്നവരുണ്ട്. ഇവരെ തെറി പറഞ്ഞിട്ടുള്ളവരുണ്ട്, ഇവരെ അറിഞ്ഞുകൂടാതെ. പക്ഷേ അവരെ ഏൽപ്പിച്ചിരിക്കുന്ന ദൈവം ഏൽപ്പിച്ചിരിക്കുന്നത് പഠിപ്പിക്കുക എന്നുള്ളത് പഠിപ്പിക്കുക. ആരെന്തു പറഞ്ഞാലും എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും എന്ന മനോഭാവത്തിലാണ് അവർ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് അവർക്ക് അവരെ അനുകൂലിക്കുന്നവരുണ്ട്, പ്രതികൂലിക്കുന്നവരുണ്ട്. പക്ഷേ അവർ കഴിവുള്ളവരാണ്, അവരുടെ പഠനം ആഗ്രഹിക്കുന്ന ഒത്തിരി പേര് ഞങ്ങളുടെ ഗ്രൂപ്പിലുണ്ട്, അവർ പഠിപ്പിക്കുന്നുണ്ട്. ഈ വിഷയങ്ങളിൽ കഴിഞ്ഞ 3 എപ്പിസോഡിലും നമ്മളോടൊപ്പം ആക്റ്റീവായ ചർച്ചയ്ക്ക് എത്തിയത് ഈ 4 സഹോദരങ്ങളാണ്. അവരുടെ ജോലി തിരക്കിലും ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുകയും അവരുടെ വിവിധ ആശയങ്ങളും അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങളും ഈ മീഡിയയിൽ കൂടെ പുറത്തു കൊണ്ടുവരുവാൻ നമുക്ക് സാധിച്ചു എന്നുള്ളത് വളരെയധികം സന്തോഷകരമാണ്. ഇനിയും ഈ ഒരു കൂട്ടായ്മയെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി, സത്യത്തിനും നീതിക്കും ന്യായത്തിനും വേണ്ടി മാത്രം ഉതകുന്ന നല്ലൊരു കൂട്ടായ്മയായിട്ട് ഇത് ഇനിയും വളരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നമസ്കാരം.